Yes, assalamu alaikum wa rahmatullahi wa barakatuh. Once again, welcome back to our lecture. Today we are going to discuss about the period of despotism or Abdul Hamid's period, historically known as Zulum. As we studied in our last lecture, after the promulgation of the constitution, it seemed that Turkey was entering a rank of European parliamentary states. Abdul Hamid wanted to be the real master of the empire, and when he felt his position secure enough, he unceremoniously dismissed Midhat Pasha on 5th February 1887, and he ordered him to leave the country. After that, taking the advantage of the disappearance of Midhat Pasha from the power, an acute international crisis that arose of the Russia-Turkish war, Abdul Hamid was able to frustrate the constitution. He prorogued the parliament indefinitely and re-established the Sultan's autocratic and despotic position after 2 years. Of course, it was, however, typical of Abdul Hamid that he never formally abolished the constitution. But the parliament did not meet again until the revolution of 1908. Abdul Hamid's kalagattam. പ്രത്യേകിച്ച് അബ്ദുൽ ഹമീദ് എന്ന് പറയുന്ന ഓട്ടോമൻ ഭരണാധികാരിയുടെ ഏകാധിപത്യ ഭരണ കാലഘട്ടം, പീരീഡ് ഓഫ് ഡെസ്പോട്ടിസം എന്നും സുലൂം എന്നുള്ള തുർക്കിഷ് പദത്തിൽ അറിയപ്പെടുന്ന ഈ ഒരു കാലഘട്ടമാണ് ഇനി നമുക്ക് മനസ്സിലാക്കാനുള്ളത്. നേരത്തെ നാം പറഞ്ഞ പോലെ തന്നെ മിദത് പാഷയുടെ നേതൃത്വത്തിൽ അതിശക്തമായിട്ടുള്ളൊരു ഭരണഘടന തുർക്കിക്ക് വരുന്നു, കാനൂനി ഇസാസി. ഇതിന് അങ്ങനെ 1876 അധികാരത്തിൽ വന്ന് അബ്ദുൽ ഹമീദ് വളരെ തൃപ്തനായിക്കൊണ്ട് സംതൃപ്തിയോടുകൂടെ ആ ഭരണഘടന അംഗീകരിക്കുന്നു എന്നുള്ളതാണ്. എന്നാൽ ആദ്യഘട്ടത്തിലെ തൻ്റെ അധികാരത്തിൻ്റെ സ്വാധീനം മനസ്സിലാവാതിരുന്ന അബ്ദുൽ ഹമീദാണ് ഭരണഘടനയെ പോസിറ്റീവായിട്ട് കണ്ടത്. ബട്ട് ആഫ്റ്റർ ദി പ്രൊമൽഗമേഷൻ ഓഫ് ദി കോൺസ്റ്റിറ്റ്യൂഷൻ, Turkey was entering the rank of European parliamentary states. ഒരു പാർലമെൻ്ററി സംവിധാനത്തിലേക്ക് തുർക്കി മാറുകയും ഓട്ടോമൻ ഏകാധിപത്യ ഭരണകൂടത്തിന് ഒരു മാറ്റം സംഭവിക്കുകയും ചെയ്തതിൻ്റെ ഫലമായിക്കൊണ്ട് യൂറോപ്യൻ രാജ്യങ്ങളൊക്കെ തുർക്കിയെ അംഗീകരിക്കുന്നു എന്നുള്ളതാണ്. തുർക്കി അതിൻ്റെ ഒരു ജനാധിപത്യ മൂല്യങ്ങളിലേക്ക് കടന്നു വരുന്നതിനെ ഹാർദമായിട്ട് സ്വാഗതം ചെയ്യുന്നു ഇതര പാശ്ചാത്യ രാഷ്ട്രങ്ങളെല്ലാം. എന്നാൽ അധികകാലമൊന്നും ഈ ഒരു ജനാധിപത്യ മൂല്യങ്ങളെ കൊണ്ടു നടക്കാൻ അബ്ദുൽ ഹമീദ് എന്ന് പറയുന്ന ഓട്ടോമൻ സുൽത്താന് താല്പര്യമില്ലായിരുന്നു എന്ന് പറയാം. ബിക്കോസ് ഹി വാണ്ടഡ് ടു ബി ദ റിയൽ മാസ്റ്റർ ഓഫ് ദി എംപയർ. യഥാർത്ഥ ഭരണാധികാരി തുർക്കിയുടെ തൻ്റെ മുൻഗാമികളായിരുന്ന ഓട്ടോമൻ സുൽത്താൻമാരുടെ അധികാര പരിധി എങ്ങനെയായിരുന്നു അതുപോലെ ഒരു മാസ്റ്റർ ആവുക എന്നുള്ളത് തന്നെയായിരുന്നു അബ്ദുൽ ഹമീദിൻ്റെ ഏറ്റവും വലിയ താല്പര്യം. When he felt his position secure enough, he unceremoniously dismissed Midhat Pasha on 5th February 1887. 1887-ൽ ഫെബ്രുവരി 5-ാം തീയതി താനിപ്പോൾ ഒരു അധികാര പ്രാപ്തനായിട്ടുള്ള ഭരണാധികാരിയാണ് എന്ന് ബോധ്യപ്പെട്ടതിന് ശേഷം പാർലമെൻ്ററി സംവിധാനത്തിലേക്ക് തുർക്കിയെ കൈപ്പിടിച്ചുയർത്തിയ, പുതിയ ഭരണഘടനയ്ക്ക് മേൽനോട്ടം വഹിച്ച, ദ ഫാദർ ഓഫ് കോൺസ്റ്റിറ്റ്യൂഷൻ എന്ന് ചരിത്രം വിശേഷിപ്പിക്കുന്ന മിദത് പാഷയുടെ സ്വാധീനത്തെ അദ്ദേഹം ഇല്ലായ്മ ചെയ്യുന്നു എന്നുള്ളതാണ്. അങ്ങനെ മിദത് പാഷയെ അധികാരത്തിൽ നിന്ന് പുറത്താക്കുന്നു. മാത്രമല്ല, ഓർഡർ ഹിം ടു ലീവ് ദ കൺട്രി, മിദത് പാഷയോട് രാജ്യം വിടാൻ വേണ്ടിയിട്ട് കൽപ്പിക്കുകയും ചെയ്യുന്നു. സ്വാഭാവികമായിട്ടും തൻ്റെ സുരക്ഷയെ മുൻനിർത്തിക്കൊണ്ട് സുൽത്താൻ്റെ ഈ ഒരു ആജ്ഞ പാലിക്കുക എന്നല്ലാണ്ട് മറ്റൊരു
വഴിയും മിതത് പാഷ എന്ന് പറയുന്ന പ്രധാനമന്ത്രിക്ക് ഉണ്ടായിരുന്നില്ല എന്ന് നമുക്ക് മനസ്സിലാക്കാവുന്നതാണ്. Then after leaving the country of the Mithat Pasha's exile period, Abdul Hamid took the advantage of that and also the international crisis arose out of the Russia-Turkish war. The Abdul Hamid was able to frustrate the constitution. അങ്ങനെ മിതത് പാഷയെ നാടുകടത്തുന്നു എന്നുള്ള ഒരു അഡ്വൻറ്റേജും അതോടൊപ്പം തന്നെ ഇതേ സമയത്ത് വന്ന റഷ്യ തുർക്കിഷ് വാറിൻ്റെ ഒരു അനുകൂല സാഹചര്യം മുതലാക്കിക്കൊണ്ട് സുൽത്താൻ അബ്ദുൽ ഹമീദ് ഭരണഘടനയെ പരമാവധി നടപ്പിലാക്കാതെ മരവിപ്പിക്കുന്നു എന്നുള്ളത് നമുക്ക് കാണാൻ സാധിക്കുന്നു. മാത്രമല്ല മിതത് പാഷ മുന്നോട്ട് വച്ചിരുന്ന ഒരു പാർലമെൻ്ററി സംവിധാനത്തിന് അദ്ദേഹം ആദ്യഘട്ടത്തിൽ സപ്പോർട്ട് ചെയ്തിരുന്നെങ്കിലും പാർലമെൻറ്റിനെ പിരിച്ചുവിടുകയോ ഭരണഘടനയെ നശിപ്പിക്കുകയോ അല്ലെങ്കിൽ ഇല്ലായ്മ ചെയ്യുകയോ ചെയ്യാണ്ട് തന്നെ ഈ പ്രൊറോ പാർലമെൻറ്റ് ഇൻഡെഫിനിറ്റ്ലി ഒരു കാരണവുമില്ലാണ്ട് പാർലമെൻറ്റ് പുതിയ പാർലമെൻറ്റ് വിളിച്ചു കൂട്ടുന്നതിനുള്ള ഒരു താല്പര്യവും അബ്ദുൽ ഹമീദ് കാണിക്കുന്നില്ല എന്നുള്ളതാണ്. സോ അതിലൂടെ തന്നെ ഈ റീഎസ്റ്റാബ്ലിഷ്ഡ് ഓട്ടോക്രാറ്റിക് ആൻഡ് ഡെസ്പോട്ടിക് പൊസിഷൻ തൻ്റെ ഏകാധിപത്യ ഭരണത്തിനെ പരിപൂർണമായിട്ടും സ്വായത്തമാക്കുന്നതിന് ഒരു സുലൂം കാലഘട്ടത്തിന് തുടക്കം കുറിക്കാൻ അബ്ദുൽ ഹമീദിന് സാധിച്ചു എന്നുള്ളതാണ്. ചരിത്രത്തിൽ നമുക്ക് കാണാൻ പറ്റുന്നു അബ്ദുൽ ഹമീദ് നെവർ റിവർ ഫോർമലി അബോളിഷ് ദി കോൺസ്റ്റിറ്റ്യൂഷൻ ദോ ദ പാർലമെൻറ്റ് ഡിഡ് നോട്ട് മീറ്റ് അഗെയിൻ അണ്ടിൽ ദ റവല്യൂഷൻ ഓഫ് 1908. 1908 വരേക്ക് 1876 കോൺസ്റ്റിറ്റ്യൂഷൻ വരുന്നു. പിന്നീട് രണ്ട് വർഷത്തോളം ഒരു കോൺസ്റ്റിറ്റ്യൂഷൻ പീരീഡായിട്ട് നമുക്ക് കാണാൻ പറ്റുന്നു. എന്നാൽ അതിനുശേഷം പാർലമെൻറ്റ് വിളിച്ചു കൂട്ടുന്നതിനോ ഭരണഘടനാപരമായിട്ടുള്ള സാധ്യതകളെ ചർച്ച ചെയ്യുന്നതിനുള്ള ഒരു അവസരം അബ്ദുൽ ഹമീദ് ഉണ്ടാക്കുന്നില്ല എന്നുള്ളതാണ്. പിന്നീട് അത് നടപ്പിലാക്കുന്നത് 1908 യങ് തുർക്ക് റവല്യൂഷൻ ഉണ്ടാകുന്നതിൻ്റെ പശ്ചാത്തലത്തിലാണ് എന്ന് നമുക്ക് മനസ്സിലാക്കാവുന്നതാണ്. ഇനി നമുക്ക് പോകാനുള്ളത് ഡിയേഴ്സ് ദി എൻഡ് ഓഫ് ദി മിതത് പാഷ ദ ഗ്രേറ്റ് ഫാദർ ഓഫ് തുർക്കിഷ് കോൺസ്റ്റിറ്റ്യൂഷൻ. മിതത് പാഷ എന്ന് പറയുന്ന തുർക്കിയുടെ ജനാധിപത്യ സംവിധാനത്തിൻ്റെ പിതാവ് ഭരണഘടനയുടെ പിതാവിൻ്റെ അവസാനം എങ്ങനെയാണ് എന്ന് ഒന്ന് സാന്ദർഭികമായിട്ട് സൂചിപ്പിക്കാം. അബ്ദുൽ ഹമീദ് റിയലൈസ് ദാറ്റ് ഈവൻ ആഫ്റ്റർ ദി അബോളിഷ്മെൻ്റ് ഓർ ബാനിഷ്മെൻ്റ് ഓഫ് ദി മിതത് ആൻഡ് ദ ഡിസൊല്യൂഷൻ ഓഫ് ദി പാർലമെൻറ്റ് ലിബറൽ ഐഡിയാസ് വേർ ഗെയിനിങ് ഗ്രൗണ്ട് ആൻഡ് സ്ട്രൈക്കിംഗ് റൂട്ട് ഇൻ വൈഡർ സർക്കിൾ. തുർക്കിയിലെ യഥാർത്ഥത്തിലെ ഈ സ്വതന്ത്ര ചിന്താഗതിക്കാർ മിതത് പാഷ നാടുവിട്ടതിന് ശേഷവും ശക്തി ആർജിക്കുന്നു എന്നുള്ളതും അദ്ദേഹത്തിൻ്റെ കാലഘട്ടത്തിൽ നടപ്പിലാക്കിയിട്ടുള്ള പരിഷ്കാരങ്ങളെ കൂടുതൽ ഊന്നൽ നൽകിക്കൊണ്ടുള്ള ചർച്ചകൾ തുർക്കിയുടെ പ്രധാന ഭാഗങ്ങളിൽ പൊതുജനങ്ങളുടെ മേലാകെ നടക്കുന്നു എന്നുള്ളതും മനസ്സിലാക്കുകയാണ്. അങ്ങനെ താനിപ്പോൾ എത്ര തന്നെ പാർലമെൻറ്റ് വിളിച്ചു കൂട്ടിയില്ലെങ്കിലും ഭരണഘടനയ്ക്ക് കൂടുതൽ സ്വാധീനം കാണിക്കാതെ തൻ്റെ ഏകാധിപത്യ ഭരണം സ്ഥാപിക്കാൻ ശ്രമിച്ചാൽ തന്നെയും ഈ ഒരു വൈഡ് സർക്കിളിലുള്ള ഈ ഒരു ഐഡിയാസിനെ എങ്ങനെ സപ്രസ് ചെയ്യാം എന്നുള്ളതാണ് പിന്നീട് അദ്ദേഹത്തിൻ്റെ ശ്രദ്ധ എന്നുള്ളതാണ്. സോ അണ്ടർ ദി പ്രഷർ ഓഫ് ബ്രിട്ടീഷ് ഗവൺമെൻറ് സുൽത്താൻ റീകോൾ മിതത് പാഷ ബട്ട് ഡിറ്റർമൈൻഡ് ടു ഗെറ്റ് റെഡ് ഓഫ് മിതത് പാഷ അക്യൂസ് ഹിം ആഫ്റ്റർ മർഡർ ഓഫ് അബ്ദുൽ അസീസ് ആൻഡ് ബാനിഷ് ഹിം ഇൻ 1881. മിതത് പാഷ എന്ന് പറയുന്ന ജനകീയ നേതാവിനെ വിദേശത്തേക്ക് നാടുകടത്തിയെങ്കിലും യൂറോപ്യൻ രാജ്യങ്ങളുടെയും പ്രത്യേകിച്ച് ബ്രിട്ടീഷ് ഗവൺമെൻറ്റിൻ്റെയും സമ്മർദ്ദപ്രകാരം തിരിച്ചു വിളിക്കേണ്ടി വരുന്നു അബ്ദുൽ ഹമീദിന് എന്നുള്ളതാണ്. എന്നാൽ തിരിച്ച് തൻ്റെ രാജ്യത്തെത്തിയ മിതത് പാഷയെ അബ്ദുൽ അസീസിൻ്റെ മരണവുമായി ബന്ധപ്പെട്ടുകൊണ്ട് വീണ്ടും മുറാദിനെ കാണിച്ച പോലെ തന്നെ ഒരു കുറ്റാരോപണം അദ്ദേഹത്തിൻ്റെ മേൽ ചുമത്തിക്കൊണ്ട് അദ്ദേഹത്തെ ഭരണത്തിൽ നിന്ന് മാറ്റി നിർത്തുന്നു എന്നുള്ളതാണ്. അബ്ദുൽ ഹമീദ് ഡിറ്റർമൈൻഡ് ടു ഗെറ്റ് റീഡ് ഓഫ് മിതത് പാഷ അക്യൂസ് ഹിം ഓഫ് ദ മർഡർ ഓഫ് അബ്ദുൽ അസീസ് ആൻഡ് ബാനിഷ് ഹിം ഇൻ 1881. 1881 വരേക്ക് അദ്ദേഹത്തെ വീണ്ടും അധികാരത്തിൽ നിന്ന് പുറത്താക്കാൻ ഇതിലൂടെ സാധിക്കുന്നു എന്നുള്ളതാണ്. ബട്ട് ത്രീ ഇയേഴ്സ് ലേറ്റ് മിതത് വാസ് സ്ട്രാങ്കിൾ ടു ഡെത്ത് അറ്റ് തോയിഫ് ഇസ് പാലസ് ഓഫ് എക്സൈൽ ബൈ ദ സുൽത്താൻസ് ഏജൻസ്. എന്നാൽ നാട്ടിലേക്ക് തിരിച്ചു കൊണ്ടുവരണമെന്ന് പറയുന്ന ബ്രിട്ടീഷ് ഗവൺമെൻറ്റിൻ്റെ താല്പര്യങ്ങളെ നടപ്പിലാക്കാൻ ഈ ഒരു കാരണം കൊണ്ട് തന്നെ അദ്ദേഹത്തിന് മാറി നിൽക്കേണ്ടി വന്നു എന്നുള്ളതാണ്. അല്ലെങ്കിൽ അബ്ദുൽ ഹമീദിൻ്റെ ഈ ഒരു ആരോപണം അബ്ദുൽ അസീസ് എന്ന് പറയുന്ന ഓട്ടോമൻ തുർക്കി ഭരണാധികാരിയെ ഇല്ലായ്മ ചെയ്തതിൽ മിതത് പാഷയുടെ കരങ്ങളുണ്ട് എന്നുള്ള ഈ ആരോപണത്തോടുകൂടെ സാധിക്കുന്നു എന്നും അങ്ങനെ 1881 അദ്ദേഹം മൂന്നാമത്തെ വർഷം തായിഫിൽ വെച്ചിട്ട് മരണപ്പെടുന്നു എന്നുള്ളതാണ്.
താൻ എവിടെയാണോ നാട് വിട്ട് ജീവിച്ചിരുന്നത് അവിടെ വെച്ചുകൊണ്ട് തന്നെ അബ്ദുൽ മിദത്ത് പാഷ മരണപ്പെടുന്നു. ചരിത്രത്തിൽ നമുക്ക് കാണാൻ പറ്റുന്നുണ്ട്, യഥാർത്ഥത്തിൽ മിദത്ത് പാഷയുടെ മരണത്തിലും സുൽത്താൻ്റെ ഏജൻസി പ്രവർത്തിച്ചിരുന്നു, അല്ലെങ്കിൽ സുൽത്താൻ്റെ ഏജൻറ്റുമാരാണ് അത് കൃത്യം നടപ്പിലാക്കിയതെന്ന് ചില വായനകൾ നമുക്ക് കാണാൻ പറ്റുന്നു എന്നുള്ളതാണ്. ഏതായാലും ഇതാണ് മിദത്ത് പാഷ എന്ന് പറയുന്ന അതിശക്തനായിട്ടുള്ള ഒരു രാഷ്ട്രീയ നേതാവിൻ്റെ, തുർക്കിയുടെ ജനാധിപത്യ മൂല്യങ്ങളുടെ പിതാവിൻ്റെ ദാരുണമായിട്ടുള്ള ഒരു അവസ്ഥ അന്ത്യമെന്ന് പറയുന്നത്. മിദത്ത് പാഷ ഈസ് നോൺ ഇൻ തുർക്കിഷ് ഹിസ്റ്ററി ആസ് ദ ഫാദർ ഓഫ് തുർക്കിഷ് കോൺസ്റ്റിറ്റ്യൂഷൻ ആൻഡ് ഇസ് ഐഡിയാസ് എക്സൈസ് ഗ്രേറ്റ് ഇൻഫ്ലുവൻസ് ഓഫ് ദ മൈൻഡ്സ് ഓഫ് ദ തുർക്കിഷ് അഡ്മിനിസ്ട്രേഷൻ ആസ് വെൽ ആസ് ദ സ്റ്റേറ്റ്മെൻ ഇൻ ദ ഏർലി 20th century. മിദത്ത് പാഷ എന്ന് പറയുന്ന ഈ രാഷ്ട്രീയ വിവക്ഷകൻ്റെ, ഈ രാഷ്ട്രീയ ബുദ്ധിജീവിയുടെ തന്ത്രങ്ങളാണ് ഈ 21st century തുർക്കിയുടെ രാഷ്ട്രീയ കാലങ്ങൾ നമുക്ക് കാണാൻ പറ്റുന്നു എന്നുള്ളതാണ്. എസ്പെഷ്യലി 1920 ശേഷം തുർക്കി ഒരു റിപ്പബ്ലിക്കൻ രാഷ്ട്രമാകുന്ന ഒരു ചരിത്രം, പ്രത്യേകിച്ച് മുസ്തഫ കമാലിൻ്റെ കാലഘട്ടത്തിൽ തുർക്കി ഒരു സ്വതന്ത്ര രാഷ്ട്രമായി റിപ്പബ്ലിക്കായിട്ട് മാറുമ്പോഴും മിദത്ത് പാഷ മുന്നോട്ട് വെച്ചിട്ടുള്ള കോൺസ്റ്റിറ്റ്യൂഷനും പാർലമെൻ്ററി സംവിധാനത്തിൻ്റെയും ഒക്കെ അടിത്തറയിലൂടെയാണ് സഞ്ചരിച്ചത് എന്ന് നമുക്ക് കാണാൻ സാധിക്കുന്നു എന്നുള്ളതാണ്. തുർക്കിയുടെ രാഷ്ട്രീയ ചിന്തകരെ പോലും സ്വാധീനിക്കുന്ന തരത്തിലേക്ക്, അല്ലെങ്കിൽ തുർക്കിയുടെ രാഷ്ട്രീയ ചിന്തകളുടെ ചരിത്രത്തിൽ മിദത്ത് പാഷയെ നമുക്ക് ഏറ്റവും ഉന്നതമായിട്ടുള്ള സ്ഥാനങ്ങളിൽ കാണാൻ സാധിക്കുന്നു എന്നുള്ളതാണ്. അതുകൊണ്ട് തന്നെയാണ് പിന്നീട് ചരിത്രം അദ്ദേഹത്തെ ഫാദർ ഓഫ് തുർക്കിഷ് കോൺസ്റ്റിറ്റ്യൂഷൻ എന്ന പേരിൽ വിശേഷിപ്പിക്കാനുണ്ടായ കാരണം. അപ്പോൾ ഇത്രത്തോളം തുർക്കിയുടെ രാഷ്ട്രീയ ചരിത്രവുമായി അഭേദ്യമായിട്ടുള്ളൊരു ബന്ധം പുലർത്തിയിരുന്ന മഹത്തായിട്ടുള്ള ഒരു ചരിത്ര പുരുഷനാണ് മിദത്ത് പാഷ എന്നുള്ളത് നമുക്ക് മനസ്സിലാക്കേണ്ടതുണ്ട്. ഹി വാണ്ടഡ് ടു ബ്രേക്ക് ഡൗൺ ദ ബാരിയർ വിച്ച് സെപ്പറേറ്റഡ് ദ മുസ്ലിംസ് ഫ്രം ദി നോൺ മുസ്ലിംസ് സബ്ജക്ട് ഓഫ് ദ എംപയർ. ഓൾസോ ബിലീവ്ഡ് ഇൻ എ ഡെമോക്രാറ്റിക് കോൺസ്റ്റിറ്റ്യൂഷണൽ റെജീം ഓഫ് ഫോർ തുർക്കി. തുർക്കിയുടെ ഒരു ജനാധിപത്യ മൂല്യങ്ങളിൽ അധിഷ്ഠിതമായിട്ടുള്ള ഒരു ഭരണ സംവിധാനത്തിന് താല്പര്യം കാണിക്കുകയും പ്രത്യേകിച്ച് തുർക്കിയുടെ ജനവിഭാഗങ്ങൾക്കിടയിലുള്ള വിഭാഗീയതയെ തകർത്തെറിഞ്ഞുകൊണ്ടൊരു പൊതുസമൂഹമായിട്ട് തുർക്കിയെ മാറ്റേണ്ടതിൻ്റെ ആവശ്യകതയെ ബോധ്യപ്പെടുത്തുകയും ദെൻ അങ്ങനെ തുർക്കിയിലൊരു മൂല്യവത്തായിട്ടുള്ള ഭരണ സംവിധാനത്തെ കൊണ്ടുവരിക എന്നുള്ള മഹത്തായിട്ടുള്ള ഒരു ലക്ഷ്യം വെച്ചുകൊണ്ടാണ് മിദത്ത് പാഷ എന്ന് പറയുന്ന ഈ ഒരു ഭരണാധികാരി, പ്രൈം മിനിസ്റ്റർ, ഭരണഘടനയുടെ പിതാവ് തുർക്കിക്കൊരു പ്രത്യേക രാഷ്ട്രീയ സംവിധാനങ്ങൾ ഒരുക്കിയത് എന്ന് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നു എന്നുള്ളതാണ്. അത്രത്തോളം തുർക്കിയുടെ ആത്മാവ് അറിഞ്ഞുകൊണ്ട് പ്രവർത്തിച്ചിരുന്ന ഒരു വ്യക്തിയായിരുന്നു അദ്ദേഹം എന്നുള്ളതാണ്. എന്നാൽ അദ്ദേഹത്തിൻ്റെ ഈ ഒരു പ്രവർത്തനങ്ങളെ രണ്ട് രീതിയിലും യഥാർത്ഥത്തിൽ തടയിടുന്നത് നമുക്ക് കാണാൻ സാധിക്കുന്നു എന്നുള്ളതാണ്. പ്രത്യേകിച്ച് ഇത് കൺസർവേറ്റീവ്സ്, യാഥാസ്ഥിതിക വിഭാഗം ഇസ്ലാമിക ഭരണ സംവിധാനങ്ങളിൽ നിന്നുള്ള തുർക്കിയുടെ വേർപെടലാണ് എന്ന് പറഞ്ഞുകൊണ്ട് അതിനെ തടയിടുമ്പോൾ, സുൽത്താൻ്റെ കീഴിലുള്ള ഒരു വിഭാഗം ഇത്തരം പരിഷ്കാരങ്ങൾ തുർക്കിയിൽ തങ്ങളുടെ അധികാരത്തിന് പ്രതിസന്ധി ഉണ്ടാക്കുമെന്നുള്ളൊരു വിചാരം വെക്കുമ്പോൾ, മോഡേണൈസ് ചെയ്യപ്പെടുന്ന തലമുറ പരിഷ്കാരത്തിന് സ്പീഡ് പോരാതെ അല്ലെങ്കിൽ വേണ്ട രീതിയിലായില്ല എന്നുള്ളൊരു പരിഭവം കൂടെ മുന്നോട്ട് വെക്കുന്നു എന്നുള്ളതാണ്. ഇതൊക്കെ നമുക്ക് ഇതിൻ്റെ ഇടയിലുള്ള റീഡിങ്ങിൽ കാണാൻ സാധിക്കുന്നു എന്നുള്ളതാണ്. സോ ഡിയസ് കം ബാക്ക് ടു ദി ഡെസ്പോട്ടിസം ഓഫ് അബ്ദുൽ ഹമീദ്. അബ്ദുൽ ഹമീദ് വാസ് ആൻ അബ്സല്യൂട്ട് ഓട്ടോമൻ എംപയർ, ടോളറേറ്റഡ് ഓൺലി മെഡിക്കോർ മിനിസ്റ്റേഴ്സ് ബിക്കോസ് ഹി ബിലീവ്ഡ് ദാറ്റ് എ ടാലൻറ്റഡ് മിനിസ്റ്റർ മൈറ്റ് ബി ഡേഞ്ചറസ് ഫോർ ദ ട്രോൺ ആൻഡ് ഫോർ ഹിസ് പേഴ്സണൽ സേഫ്റ്റി. യഥാർത്ഥത്തിൽ അബ്ദുൽ ഹമീദ് എന്ന് പറയുന്ന രാഷ്ട്രീയ തന്ത്രജ്ഞനായിട്ടുള്ള ഭരണാധികാരി, ഒട്ടോമൻ ഖാലിഫോ സുൽത്താൻ എന്ന പേരിൽ അറിയപ്പെടുന്ന അബ്ദുൽ ഹമീദ് വാസ് ആൻ അബ്സല്യൂട്ട് ഒട്ടോമൻ എംപയർ. ഒട്ടോമൻ സാമ്രാജ്യത്തിൻ്റെ ഏറ്റവും ഉന്നതമായിട്ടുള്ള ഒരു പരമാധികാരിയായിട്ട് വായുന്നു എന്നുള്ളതാണ്. മിദത്ത് പാഷയ്ക്ക് ശേഷം പിന്നീട് അദ്ദേഹത്തിൻ്റെ ഏറ്റവും വലിയ രാഷ്ട്രീയ തന്ത്രം എന്ന് പറയുന്നത് ടോളറേറ്റഡ് ഓൺലി മെഡിക്കോർ മിനിസ്റ്റേഴ്സ്, തനിക്ക് തൻ്റെ ഇംഗിതത്തിന് വഴങ്ങുന്ന, തന്നെ വിമർശിക്കാത്ത, തൻ്റെ താല്പര്യങ്ങൾക്കനുസരിച്ച് കൊണ്ട് പ്രവർത്തിക്കുന്ന ഒരു മന്ത്രിസഭയെ രൂപീകരിക്കുന്നു എന്നുള്ളതാണ്. അപ്പോൾ ഒരു വിധേയത്വ മനോഭാവമുള്ള ആളുകളെ തൻ്റെ മന്ത്രിസഭയിലേക്ക് കൊണ്ടുവരികയും ദെൻ ഹി ബിലീവ് ദാറ്റ് ദ ടാലൻറ്റഡ് മിനിസ്റ്റർ മൈറ്റ് ബി ഡേഞ്ചറസ് ഫോർ ദി ത്രോൺ. ഏറ്റവും ശക്തനായിട്ടുള്ള ഒരു ഭരണാധികാരി, ഒരു മിനിസ്റ്ററെ താൻ കൊണ്ടുവന്നാൽ അത് സുൽത്താൻ എന്ന് പറയുന്ന തൻ്റെ പദവിക്ക് ഹാനികരമാകുമെന്നുള്ള ബോധ്യത്തോടുകൂടെ തൻ്റെ മേലധികാരത്തിന് ചോദ്യം ചെയ്യപ്പെടാത്ത ഒരു ഭരണ സംവിധാനത്തിനെയാണ് അദ്ദേഹം നടപ്പിലാക്കിയത് എന്നുള്ളതാണ്. മാത്രമല്ല ഹി ബിലീവ്ഡ് ദാറ്റ് സച്ച് എ പേഴ്സൺസ്
might be work for the personal safety of Abdul Hamid. Abdul Hamidinte personal safety ku vendi pravartikkunna suraksha samvidhanangale maanikkunna tarathil tanikku surakshithamayittulla oru idam kandathittulla oru bharana samvidhanathineyanu yatharthathil Abdul Hamid munnottu vekkunnathu ennu namukku kaanan pattum. ഈ ചരിത്രത്തിലെ ഏറ്റവും ശക്തനായ ഭരണാധികാരിയാണ് യഥാർത്ഥത്തിൽ അബ്ദുൽ ഹമീദ് എന്ന് പറയുന്നത്. പക്ഷേ ചരിത്രത്തിലെ അദ്ദേഹത്തിൻ്റെ നയങ്ങൾ തുർക്കിയിലുണ്ടാക്കിയിട്ടുള്ള വലിയ രീതിയിലുള്ള പ്രത്യാഘാതങ്ങൾ, ദ കോൺസിക്വൻസസ് ഓഫ് ദി ആക്ടിവിറ്റീസ് ഓർ ദ പവർ ഓഫ് ദി അബ്ദുൽ ഹമീദ് ഈസ് എഫക്റ്റഡ് ടോട്ടലി ദി ഡെമോക്രാറ്റിക് സിസ്റ്റം ഓഫ് തുർക്കി ഇൻ ലേറ്റർ പീരീഡ് ഓൾസോ. എനിവേ, ദ എൻറ്റയർ സോഷ്യൽ ലൈഫ് ഓഫ് ദ പീപ്പിൾ ബിക്കേം അണ്ടർ ദ സൂപ്പർവിഷൻ ഓഫ് ദ പോലീസ് ആൻഡ് ഏജൻസ്. സുൽത്താൻ്റെ രഹസ്യാന്വേഷണ വിഭാഗത്തിൻ്റെയും പോലീസിൻ്റെയും ഒക്കെ നിരന്തരമായിട്ടുള്ള ഒരു സൂപ്പർവിഷനിലേക്ക്, ഒരു CCTV വർക്കിലേക്ക് പിന്നീട് തുർക്കി മാറുന്നു എന്നുള്ളതാണ്. ദ സ്ട്രിക്റ്റ് ഓട്ടോക്രാറ്റിക് റെജീം ഇൻട്രഡ്യൂസ്ഡ് ബൈ അബ്ദുൽ ഹമീദ് കെയം ടു ബി നോൺ ആസ് സുലോം, ഹമീദിയൻ ഡെസ്പോട്ടിസം. തനിക്കെതിരെ ഏത് തരത്തിലുള്ള ഇടപെടലുകൾ നടത്തുന്ന വ്യക്തികളെയും ശക്തമായിട്ടുള്ള ശിക്ഷാവിധികളിലൂടെ ഒരു എതിർപ്പിൻ്റെ സ്വരമില്ലാതെയാക്കാൻ അബ്ദുൽ ഹമീദിൻ്റെ പ്രവർത്തനങ്ങളിലൂടെ പിന്നീട് സാധിക്കുന്നു എന്നുള്ളതാണ്. ഈ ഒരു സ്ട്രിക്റ്റ് ഓട്ടോക്രാറ്റിക് റെജീമിനെയാണ് നമ്മൾ സുലൂം എന്ന പേരിൽ പിന്നീട് ചരിത്രം വിശേഷിപ്പിക്കുന്നത്. ഹമീദിയൻ ഡെസ്പോട്ടിസം എന്ന് ചരിത്രം ഇത് നമുക്ക് പഠിപ്പിച്ചു തരുന്നു എന്നുള്ളതാണ്. ദ പീരീഡ് ഓഫ് സുലൂം വാസ് എ ടൈം ഓഫ് ബ്രൂട്ടൽ നാഷണൽ ഒപ്രഷൻ ആൻഡ് പ്രോഗ്രാംസ്. ഏറ്റവും ശക്തമായിട്ടുള്ള അടിച്ചമർത്തലിൻ്റെയും കീഴ്പ്പെടുത്തലിൻ്റെയും ഒരു കാലഘട്ടമാണ്, അതല്ലെങ്കിൽ ക്രൂരതയുടെ ഒരു കാലഘട്ടമായിട്ട് നമുക്ക് ഈ അബ്ദുൽ ഹമീദിൻ്റെ കാലഘട്ടത്തിൽ കാണാൻ പറ്റുമെന്നുള്ളതാണ്. നിഷ്കരുണം, ജനാധിപത്യ മൂല്യങ്ങളെ തകർത്തെറിഞ്ഞുകൊണ്ട് ഏകാധിപത്യ സ്വഭാവത്തിലേക്ക് തുർക്കിയെ കൊണ്ടുപോവുകയും തുർക്കിയെ ഒരു സാമ്രാജ്യത്വത്തിൻ്റെ ഭാഗമാക്കി വളർത്തുകയും ചെയ്തു എന്നുള്ളതാണ് അബ്ദുൽ ഹമീദിൻ്റെ കാലഘട്ടത്തെ മനസ്സിലാക്കുമ്പോൾ നാം കണ്ടെത്തേണ്ടത്. ഡ്യൂറിംഗ് ദ പീരീഡ് ദ കൺട്രി വാസ് റൂൾഡ് നോട്ട് സോ മച്ച് ബൈ ദ ഗവൺമെൻറ് ബട്ട് ബൈ ദി സുൽത്താൻസ് കോർട്ട്. യഥാർത്ഥത്തിൽ ഒരു പാർലമെൻ്ററി സംവിധാനമുണ്ട് തുർക്കിക്ക്, അവിടെ ഒരു കോൺസ്റ്റിറ്റ്യൂഷണൽ സംവിധാനങ്ങളുണ്ട് തുർക്കിക്ക്. എന്നാൽ അതിനൊക്കെ അട്ടിമറിച്ചുകൊണ്ട് തൻ്റെ ദർബാറിൽ നിന്ന് കൊടുക്കുന്ന ഉത്തരവുകൾക്കനുസരിച്ച് കൊണ്ടുള്ള ഒരു രാജ്യവാഴ്ചയുടെ കാലഘട്ടമായിട്ട് തുർക്കിയെ പഴയ ഒട്ടോമൻ സാമ്രാജ്യമായിക്കൊണ്ട് വീണ്ടും അബ്ദുൽ ഹമീദ് കൊണ്ടെത്തിക്കുന്നു എന്നുള്ളതാണ് സുലൂം കാലഘട്ടത്തെ നമുക്ക് മനസ്സിലാക്കുമ്പോൾ, കൂടുതൽ വായിക്കുമ്പോൾ വ്യക്തമാകുന്നത് എന്നുള്ളതാണ്. എനിവേ, ദ സർക്കാസിയൻ, അൽബേനിയൻ, കുർദിസ് ആൻഡ് അറബ് ഫ്യൂഡൽ ലോർഡ്സ് വെർ ഇമ്പോർട്ടൻറ്റ് മെമ്പേഴ്സ് ഓഫ് ദ കോർട്ട്. പൊതുജനങ്ങൾക്കോ ജനാധിപത്യ മൂല്യങ്ങളിലൂടെ തിരഞ്ഞെടുക്കപ്പെട്ട എക്സിക്യൂട്ടീവിനോ ഒരു തരത്തിലുള്ള റോളും ഉണ്ടായിരുന്നില്ല. പകരം അവിടെ തനിക്ക് പ്രീതിപ്പെടുത്താൻ പറ്റുന്ന, അല്ലെങ്കിൽ തന്നെ പ്രീതിപ്പെടുത്താൻ പറ്റുന്ന ചില ജമ്മിത്ത വിഭാഗങ്ങളെയും സമൂഹത്തിലെ ഉന്നത കുലജാത വിഭാഗങ്ങളുടെയും ഒരു ഉൾപോര് അല്ലെങ്കിൽ ഒരു ഉൾക്കാഴ്ച മാത്രമായിരുന്നു തൻ്റെ നിർബന്ധത്തിനോ തൻ്റെ കോർട്ടിൻ്റെ പ്രവർത്തനങ്ങളെന്ന് പിന്നീട് നമുക്ക് കാണാൻ പറ്റുന്നുണ്ട്. സർക്കാസിക്കാരായിട്ടുള്ള, അൽബീനക്കാരായിട്ടുള്ള, കുർദുകളായിട്ടുള്ള അറബ് ഫ്യൂഡൽ റോഡ്സുകളുടെ ഒരു താവളമായിട്ട് പിന്നീട് അദ്ദേഹത്തിൻ്റെ കോർട്ട് മാറുന്നു എന്നുള്ളതാണ്. സുൽത്താൻ വാസ് ആൻ ആക്റ്റീവ് മോഡേണൈസർ ഇൻ ദ ഏർലി ഇയേഴ്സ് ഓഫ് ഇസ്രായേൽ ആൻഡ് വാസ് എ ട്രൂ ഹയർ ഓഫ് ദി തൻസീമാത്ത്. അബ്ദുൽ ഹമീദ് എന്ന് പറയുന്ന ഭരണാധികാരിയെ നാം കാണുന്നതും ഇഷ്ടപ്പെടുന്നതും അദ്ദേഹത്തിൻ്റെ ആദ്യ കാലഘട്ടത്തിലെ തുർക്കിയെ ഒരു ആധുനിക രാഷ്ട്രമാക്കി മാറ്റുന്നതിന് വേണ്ടിയിട്ട് അദ്ദേഹം നടപ്പിലാക്കിയിട്ടുള്ള പരിഷ്കാരങ്ങൾ തന്നെയാണ്. ആദ്യഘട്ടത്തിലെ ഹി വാസ് ആൻ ആക്റ്റീവ് മോഡേണൈസർ. തുർക്കിയെ ഒരു ആധുനിക മോഡേണൈസ് രാഷ്ട്രമാക്കി മാറ്റുക എന്നുള്ള വലിയ താല്പര്യം അദ്ദേഹത്തിനുണ്ടായിരുന്നു എന്നുള്ളതാണ്. അതോടൊപ്പം തന്നെ ഹി വാസ് എ ട്രൂ ഹെയർ ഓഫ് ദി തൻസീമാത്ത്. തൻസീമാത്ത് കാലഘട്ടത്തിൻ്റെ യഥാർത്ഥ അവകാശി എന്ന് നമുക്ക് ആദ്യഘട്ടത്തിൽ അദ്ദേഹത്തെ വിളിക്കാൻ പറ്റിയിരുന്നു എന്നുള്ളതാണ്. ബട്ട് എന്നാൽ പിന്നീടുള്ള അദ്ദേഹത്തിൻ്റെ പ്രവർത്തനങ്ങൾ, ഹെൻസ് ഇൻ ദ ലേറ്റർ പാർട്ട് ഹി ട്രൈഡ് ടു കർവ് ദ ലിബറൽ ടെൻഡൻസീസ് ബൈ ഇമ്പോസിങ് റിഗറസ് കൺട്രോൾ ആൻഡ് റൂത്ത്ലെസ് റെപ്രഷൻ ഓഫ് ദ പ്രോഗ്രസീവ്സ്. അതിശക്തമായിട്ടുള്ള തിരിച്ചടികളിലൂടെ, അതിശക്തമായിട്ടുള്ള അടിച്ചമർത്തലിലൂടെ തുർക്കിയുടെ ജനാധിപത്യ മൂല്യങ്ങളെ തകർത്തെറിയുന്ന അബ്ദുൽ ഹമീദിനെയാണ് നമുക്ക് പിന്നീട് കാണാൻ പറ്റുന്നത് എന്നുള്ളതാണ്. അതിന് ഒരുപാട് ഉദാഹരണങ്ങളുണ്ട്. അർമേനിയൻ മാസക്കർ, ബ്ലഡ്സെറ്റ് ഇൻ മാസിഡോണിയ, ഏൺ ഫോർ ഹിം ടൈറ്റിൽ അബ്ദുൽ ദ ഡാംഡ് ഓ ദി ഗ്രേറ്റ് അസാസിൻസ്. ചരിത്രത്തിൽ കൂട്ടക്കുരുതി, ഇതിലെ 200,000 വരുന്ന ആളുകളെ കൂട്ടക്കുരുതി ചെയ്ത അർമേനിയൻ മാസക്കറുകളും അതേപോലെ തന്നെ മാസിഡോണിയൻ ബ്ലഡ്ഷെഡും ഒക്കെ നമുക്ക് കാണാൻ പറ്റുന്നു എന്നുള്ളതാണ്. ആ ചരിത്രമാണ് പിന്നീട് അബ്ദുൽ ഹമീദ് ഡാംഡ്, അബ്ദുൽ ഹമീദ് എന്ന് പറയുന്ന പശാജി, നശിച്ചവൻ, ദ ഗ്രേറ്റ് അസാസിൻ, കൊലപാതകത്തിൻ്റെ അപ്പോസ്തലൻ എന്നൊക്കെ അദ്ദേഹത്തെ വിളിക്കപ്പെടുന്നൊരു കാലഘട്ടത്തിലേക്ക് ചരിത്രം വഴിമാറി എന്നുള്ളതാണ്. ആ ഭാഗമൊന്നും കൂടുതലായിട്ട് നാം ഇവിടെ പറയുന്നില്ല.
നമ്മുടെ സിലബസിൻ്റെ പരിമിതിക്കകത്ത് നിന്നുകൊണ്ടുള്ള അബ്ദുറഹാം ഇതിൻ്റെ ഈ കാലഘട്ടത്തെ മനസ്സിലാക്കുക എന്നുള്ളതാണ് നാം ഇപ്പോൾ ചെയ്യുന്നത്. ബട്ട് ഗ്രാജുവലി നാഷണലിസ്റ്റ് ആൻഡ് കോൺസ്റ്റിറ്റ്യൂഷണലിസ്റ്റ് ഒപ്പോസിഷൻ എഗൈൻസ്റ്റ് ദസ്പോട്ടിക് ടൈറനി ബിഗാൻ ടു ഡെവലപ്പ്. അബ്ദുറഹാം ഇതിൻ്റെ ഈ അടിച്ചമർത്തുകൾക്കെതിരെയുള്ള പ്രതിരോധങ്ങൾ പിന്നീട് ദേശീയതയുടെയും ഭരണഘടനയുടെയും ഭാഗമായിട്ട് തുർക്കിയിൽ ഉയർന്നു വരുന്നു എന്നുള്ളതാണ്. അവിടെയാണ് തുർക്കിയുടെ യഥാർത്ഥ പോരാട്ടങ്ങളുടെ ചരിത്രം നമുക്ക് കാണാൻ സാധിക്കുന്നത്. എന്തുകൊണ്ട് തുർക്കി പിന്നീട് ഒരു വിപ്ലവത്തിൻ്റെ കേന്ദ്രമായിട്ട് മാറുന്നു, എന്തുകൊണ്ടൊരു ജനാധിപത്യ മൂല്യങ്ങളുടെ രാഷ്ട്രത്തിന് വേണ്ടിയിട്ടുള്ള പോരാട്ടങ്ങൾ തുർക്കിയിൽ വളർന്നു വരുന്നു എന്നുള്ളതിൻ്റെ ഉത്തരമാണ് അബ്ദുൽ ഹമീദ് എന്ന് പറയുന്ന ഈ ഏകാധിപതിയുടെ ഭരണകാലഘട്ടം എന്നുള്ളത്. അബ്ദുൽ ഹമീദ് അഡാപ്റ്റഡ് അഫ്ഗാനിസ്ഥാൻ ഇസ്ലാമിസം ദാറ്റ് റിസീവ്ഡ് ദി ബ്ലെസ്സിംഗ് ഓഫ് കൈസർ വില്യം സെക്കൻഡ് ഓഫ് ജർമ്മനി. ആദ്യ കാലഘട്ടത്തിലെ പാൻ ഇസ്ലാമിസത്തിൻ്റെ ജമാലുദ്ദീൻ അഫ്ഗാനിയുടെ പാൻ ഇസ്ലാമിസ് ഇസ്ലാമിക രാഷ്ട്രം എന്നുള്ള ബൃഹത്തായ ഒരു കൺസെപ്റ്റിനെ തലോടിക്കൊണ്ട് അദ്ദേഹം അധികാരത്തിലേക്ക് വരുന്നു എന്നുള്ളതാണ്. ദാറ്റ് റിസീവ് ദ ബ്ലെസ്സിംഗ് ഓഫ് ദി കൈസർ വില്യം സെക്കൻഡ് ഓഫ് ജർമ്മനി. വില്യം സെക്കൻഡിൻ്റെ പോലും പ്രീതി സമ്പാദിച്ച ഒരു ഭരണാധികാരിയായിട്ട് അദ്ദേഹം മാറി എന്നുള്ളതാണ്. വില്യം സെക്കൻഡ് ആരാണ്? ഹു കോൾഡ് ഹിംസെൽഫ് ഫ്രണ്ട് ആൻഡ് ഡിഫൻഡർ ഓഫ് ഇസ്ലാം. ഇസ്ലാമിൻ്റെ ഫ്രണ്ടും ഇസ്ലാമിൻ്റെ പ്രതിരോധകനുമായിട്ട് സ്വയം വിശേഷിപ്പിക്കുന്ന വില്യം ജർമ്മനിയുടെ ഭരണാധികാരിയായിട്ടുള്ള കൈസർ വില്യം സെക്കൻഡ്, ഹു വിഷ്ഡ് ടു യൂസ് തുർക്കി ഇൻ സ്ട്രഗിൾ അഗൈൻസ്റ്റ് ദി എൻ്റൻ്റെ പവേഴ്സ്. യഥാർത്ഥത്തിൽ ജർമ്മനിയോട് കൂടെ ഒന്നാം വേൾഡ് വാറിലേക്ക് തുർക്കിയെ കൊണ്ടുവരുന്നതിനുള്ള ഒരു തന്ത്രമാണ് അഫ്ഗാനിയുടെ പാൻ ഇസ്ലാമിസം ഐഡിയോളജിയാണ് അബ്ദുൽ ഹമീദ് ഫോളോ ചെയ്യുന്നത് എന്ന് പറഞ്ഞുകൊണ്ടുള്ള വില്യം കൈസറിൻ്റെ ഈ ഒരു സൗഹൃദം എന്നൊക്കെ നമുക്ക് പിന്നീട് മനസ്സിലാക്കാൻ സാധിക്കുമെന്നുള്ളതാണ്. അതിൻ്റെ ഗുണം അദ്ദേഹം അനുഭവിക്കുകയും ചെയ്തിട്ടുണ്ട്. എനിവേ, ഫ്രം ദ ലാസ്റ്റ് ഡീക്കേഡ് ഓഫ് ദി നയൻറ്റീൻത്ത് ദ പ്രോഗ്രസീവ് ഇൻ ദ ഓട്ടോമൻ എംപയർ വെർ ട്രൈങ് ടു ഓവർ ത്രോ ദ ടൈറനി ആൻഡ് അപ്രൂവ് ദി ഓട്ടോമൻ ഓട്ടോക്രസി. എന്നാൽ അബ്ദുൽ ഹമീദിൻ്റെ ഈ ഏകാധിപത്യ മനോഭാവത്തിന് അധികകാലം മുന്നോട്ട് പോകാൻ സാധിച്ചില്ല എന്ന് നമുക്ക് മനസ്സിലാക്കാം. കാരണം എന്തായിരുന്നു? പത്തൊമ്പതാം നൂറ്റാണ്ടിൻ്റെ അവസാന കാലഘട്ടത്തിലും ഇരുപതാം നൂറ്റാണ്ടിൻ്റെ ഫസ്റ്റ് ഡിക്കേഡ്സിലും ആദ്യത്തെ ഭാഗത്ത് നമുക്ക് കാണാൻ സാധിക്കുന്നത് ഓട്ടോമൻ എംപയറിൻ്റെ ഈ ഏകാധിപതിയെ തകർത്തെറിയുന്നതിന് വേണ്ടിയിട്ടുള്ള ജനങ്ങളുടെ ജനകീയ സമരങ്ങളുടെ ഒരു കാലഘട്ടമായിട്ടാണ്. ദിസ് മൂവ്മെൻറ്റ് കൾമിനേറ്റഡ് ദ യങ് തുർക്ക് റവല്യൂഷൻ ഓഫ് 1908. ഈ ഒരു സമര മുഖത്തിൽ നിന്നുകൊണ്ടാണ്, ഈ സമര പോരാട്ടത്തിൻ്റെ ഭാഗമായിട്ടാണ് 1908 തുർക്കി കണ്ട ഏറ്റവും ശക്തമായിട്ടുള്ള ഒരു റവല്യൂഷൻ, ദ യങ് തുർക്ക് റവല്യൂഷൻ, യുവ തുർക്കി വിപ്ലവം എന്ന പേരിൽ പിന്നീട് ചരിത്രം വിശേഷിപ്പിച്ചിട്ടുള്ള 1908 റവല്യൂഷൻ ഉണ്ടാകുന്നത് എന്ന് നാം മനസ്സിലാക്കുക. അപ്പോൾ ഏകാധിപതിയായിട്ടുള്ള അബ്ദുൽ ഹമീദിൻ്റെ സുലൂം കാലഘട്ടമാണ് നമ്മൾ ഇപ്പോൾ പറഞ്ഞത്. അതിൻ്റെ ഭാഗമായിട്ട് പിന്നീട് ഉയർന്നു വരുന്ന ജനാധിപത്യ ബോധവും ജനാധിപത്യ സമരങ്ങളുടെയും തുർക്കിയെ ഒരു റിപ്പബ്ലിക്കാക്കാൻ വേണ്ടിയിട്ട് പടുത്തുയർത്തുന്നതിന് വേണ്ടിയിട്ടുള്ള പോരാട്ടങ്ങളുടെയും ചരിത്രമാണ് ബോധ്യത്തോടുകൂടി ഈ ഭാഗങ്ങൾ മനസ്സിലാക്കുക, സംശയങ്ങൾ ദൂരീകരിക്കുക. ഇൻഷാ അള്ളാഹ് നമുക്ക് അടുത്ത ഭാഗം അടുത്ത ലെക്ചറിൽ പറയാം. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാത്തുഹു.